ഹലോ മച്ചാമാരെ, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നോക്കുമ്പം നമ്മുടെ പ്രാവിലെ മെയിലും ഫീമെയിലും എങ്ങനെ പെട്ടെന്ന് ഈസിയായി ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പം മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പല മെത്തേഡുകളുമുണ്ട്. എന്നാൽ നമ്മളൊരു നാച്ചുറൽ മെത്തേഡാണ് നോക്കുന്നത്. എന്നാൽ ഒരു നാലഞ്ച് മെത്തേഡിൽ നിന്ന് നമുക്ക് ഏറ്റവും എളുപ്പം നോക്കുമ്പോൾ മെയിൽ, ഇതൊരു മെയിൽ ബേർഡാണ്. ഈ മെയിൽ ബേർഡ് ഇതൊരു ഫീമെയിലാണ്. ഈ ഫീമെയിലിനെയും കാട്ടി ഏകദേശം വലിപ്പം കൂടുതലാണ്. വലിപ്പവും സൈസും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ഫീമെയിലാണെങ്കിൽ ഇതേ കണ്ടില്ല, അത്യാവശ്യം ഒരു നമ്മളെ ഈ വൺ ഹാൻഡ് എക്സ്പീരിയൻസിലിതേ ഈ ഒരു കയ്യിൽ പിടിക്കാൻ പറ്റും. എന്നാൽ ഈ മെയിൽ അങ്ങനെയല്ല. ഇത് മെയിൽ കണ്ടില്ലേ, മെയിൽ അത്യാവശ്യം നല്ല സൈസാണ് മെയിൽ. അപ്പം വെച്ചാൽ നമ്മുടെ രണ്ടാമത്തെ കാര്യം എന്ന് വെക്കുമ്പോൾ നമുക്ക് പലരും പറയുന്നതാണ് ഇത് പ്രാവിൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു ആണി കെട്ടിയിട്ട് തൂക്കിയിട്ട് അത് കറങ്ങുകയാണെങ്കിൽ, റൈറ്റിലോട്ട് കറങ്ങുകയാണെങ്കിൽ അത് മെയിലും തിരിച്ചാണെങ്കിൽ ഫീമെയിൽ. അതൊക്കെ വെറും ചുമ്മയാണ്, അതൊന്നും ഒരു ഇതല്ല, ഒരു സയൻസിൽ പറയുന്നതാണ്. എന്നാലത് കറക്റ്റൊന്നും അല്ല. എന്നാൽ ചിലവരിപ്പോൾ ചെയ്യുന്ന ഒരു പ്രത്യേക മെത്തേഡാണ്, നമ്മളീ പ്രാവിനതേ ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യുക, വലത്തേ കൈൻ്റെ ഈ ഭാഗത്തായിട്ട് പ്രാവിനെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇതൊരു ഫീമെയിൽ ബേർഡ് ആണെങ്കിൽ ഇത് ഇങ്ങനെ കുതിറിപ്പോകാതെ ഇങ്ങനെ തന്നെ ഇരിക്കും. കണ്ടില്ലേ, എത്ര നേരം വേണമെങ്കിലും ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഒരു അനക്കും അങ്ങനെ ഒന്നും കാണത്തില്ല. ഇതൊരു ഫീമെയിൽ ബേർഡാണ്, കൺഫേമാണ്. എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു മെയിൽ ബേർഡിനെ കാണിച്ചു തരാം. മച്ചാമ്മറ്റി, ഇതൊരു മെയിൽ ബേർഡാണ്, കണ്ടില്ലേ മെയിൽ ബേർഡ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല സൈസൊക്കെ ഉള്ളതാണ് ഈ മെയിൽ ബേർഡ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേ ഇവിടെ ഞാൻ ഇങ്ങനെ ഇതാ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, ഈ കൈക്കിടയിൽ ഇങ്ങനെ പിടിക്കുക. കണ്ടില്ലേ, മെയിൽ ബേർഡ് അങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് ഫീമെയിൽ ബേർഡ് കുതിരിപ്പോകാനുള്ള ടെൻഡൻസി കുറവാണ്, എന്നാൽ മെയിൽ പെട്ടെന്ന് കുതിരിപ്പോകും. അതാണ് നമുക്ക് ഏറ്റവും എളുപ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്. ഓക്കെ മച്ചാമാരെ, അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഐഡൻറ്റിഫിക്കേഷൻ ഞാൻ കാണിച്ചു തരാം, മെയിലും ഫീമെയിലും തമ്മിലുള്ളത്. അപ്പോൾ മച്ചാമാരെ, ഇത് രണ്ടും മെയിൽ ബേർഡാണ്, എൻ്റെ കയ്യിരിക്കുന്ന രണ്ടും മെയിൽ ബേർഡാണ്. അപ്പോൾ ഇവരുടെ പോസ്റ്ററൊക്കെ ഞാൻ കാണിച്ചു തരാം. അതായത് ഫീമെയിൽ ബേർഡിൽ നിന്ന് എങ്ങനെയാണ് ഇവർ ഡിഫറൻറ്റ്, നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോൾ ഇവർ നമ്മൾ പറഞ്ഞ ഫസ്റ്റ് പോയിൻ്റാണ്, ഇവർ എന്തായാലും ഫീമെയിലിനെ കാട്ടി സൈസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ പോസ്റ്റർ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ പുള്ളിക്കാരൻ്റെ സൈസ്, കണ്ടില്ലേ. ഇതും ഒരു നല്ലൊരു മെയിൽ ബേർഡാണ്. പിന്നെ ഇവർ ഭയങ്കര അഗ്രസ്സാണ്, അതിൻ്റെ ഒരു വീഡിയോ ഇവിടെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യുന്നതാണ്. അപ്പം മച്ചാമാരെ, ഇതാണ് നമ്മുടെ ഫീമെയിൽ ബേർഡ്. ഫീമെയിൽ ബേർഡ് നമുക്കറിയാമല്ലോ, എന്തായാലും ഈ മെയിൽ ബേർഡിനെ അപേക്ഷിച്ച് സൈസ് നല്ല കുറവാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കോ, ആ മെയിൽ ബേർഡിനെ അപേക്ഷിച്ച് ഇവർ എത്ര സൈസ് കുറവാണെന്നൊക്കെ നോക്കിക്കോളൂ. പിന്നെ അവർ ആ പോസ്റ്ററൊക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, അവർ ഒരു ഷേപ്പ് കണ്ടില്ലേ, അതായത് ഒരു മെരിഞ്ഞൊരു സ്കെൽറ്റായിട്ടാണ്. പിന്നെ ഭംഗി കൂടുതൽ നമ്മുടെ മെയിൽ ബേർഡിനാണ് കേട്ടോ, ഫീമെയിലിനെ കാട്ടി ഭംഗി കൂടുതൽ മെയിൽ ബേർഡിനാണ്. അവരുടെ പൗട്ടിങ്ങൊക്കെ ഞാൻ കാണിച്ചു തരാം, അത്യാവശ്യം നല്ല പൗട്ടിങ് ചെയ്യുന്ന ബേർഡ്സാണ് ഈ മെയിൽ. ഫീമെയിൽ കുറച്ച് ഡള്ളായിരിക്കും. ഇപ്പോൾ മച്ചാമാരി, ഇവൻ്റെ ആഗ്രഹം കണ്ടില്ലേ, ഇതൊരു മെയിൽ ബേർഡാണ്. ഇപ്പോൾ നോക്കിക്കോ, കണ്ടില്ലേ, ഈ ബേർഡ് ഭയങ്കര അഗ്രസ്സായിരിക്കും. അതായത് ഭയങ്കര ദേഷ്യമാണ്, ഇത് ഇങ്ങനെ പൗട്ടൊക്കെ ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ വരും. എന്നാൽ ഫീമെയിൽ ബേർഡ് അങ്ങനെയല്ല. മച്ചാമാരെ, അപ്പം ഞാൻ ഇപ്പോൾ ഒരു ഫീമെയിൽ ബേർഡിന് ഇട്ടിട്ടുണ്ട്. ഇത് അധികം കുറവത്തൊന്നുമില്ല, നോക്കിക്കോ. കണ്ടില്ലേ, കണ്ടില്ലേ, ഇത് പെട്ടെന്ന് പേടിച്ച് പോവുകയുള്ളൂ. അതായത് ഇത് നമ്മളെ മെയിലിനെ പോലെ മെയിലിപ്പോൾ നോക്കിക്കോ, കണ്ടില്ലേ, മെയിൽ കയ്യിൽ നല്ല രീതിയിൽ കൊത്തുന്നുണ്ട്. അതായത് ഭയങ്കര അഗ്രസ്സാണ്. എന്നാൽ നമ്മൾ തൊട്ട് താഴ്ത്തതേ ഈ ഫീമെയിൽ നോക്കിയേ, ഒരു ഫീമെയിൽ ബേർഡാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ അപ്പം മച്ചാമാരെ, കാരണം മെയിലും ഫീമെയിലും ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ നിങ്ങൾ മനസ്സിലാക്കി. അപ്പം തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.